السلام عليكم ورحمة الله وبركاته പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട സൂറത്തിനെ കുറിച്ചാണ്. പല ആളുകളും കമന്റിലൂടെയും അല്ലാതെയും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഉസ്താദെ, ഏതൊരു ജോലിക്ക് പോകുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു ഉദ്ദേശവും കരുതി നാം ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ അത് പെട്ടെന്ന് സാധിച്ചു കിട്ടാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഒരു ജോലിക്കായി നാം ഇന്റർവ്യൂവിന് പോകുമ്പോൾ അല്ലെങ്കിൽ ജോലി അന്വേഷിച്ച് ഒരു സ്ഥാപനത്തിൽ പ്രവേശിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് ഒരാളിൽ നിന്ന് സാധിച്ചു കിട്ടാൻ പോകുമ്പോൾ എന്താണ് നാം ചെയ്യേണ്ടത്? ഏത് സൂറത്താണ് നാം ഓരേണ്ടത്? ആ കാര്യം നമുക്ക് പെട്ടെന്ന് സാധിച്ചു കിട്ടാൻ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? അതാണ് ഇന്ന് ഞാൻ പറയുന്നത്. നാം എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്കായി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രധാനമായിട്ടും സൂറത്തുൻ നസ്ർ, അതായത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. ഈ സൂറത്ത് ഏഴ് പ്രാവശ്യം ഓതുക. ഓതുന്നതിന് മുമ്പ് ആദ്യം ഒരു ഫാത്തിഹ ഓതുക, ശേഷം സൂറത്തുൻ നസ് ഏഴ് പ്രാവശ്യം ഓതുക. എന്നിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നാം എന്തുദ്ദേശത്തിനാണോ പോകുന്നത്, ആരെ കാണാനാണോ പോകുന്നത്, ആ ആളെ കാണുന്ന സമയം അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലേക്കോ ഓഫീസിലേക്കോ ആണ് പോകുന്നതെങ്കിൽ അവിടെ കയറുന്ന സമയത്ത് സൂറത്തുൽ ഫീൽ, അതായത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് ഓതുക. നമുക്ക് എങ്ങനെയാണോ ആ സാഹചര്യത്തിൽ ഓതാൻ സാധിക്കുന്നത്, മനസ്സുകൊണ്ട് ഓതാൻ സാധിക്കുന്നതെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ വായ കൊണ്ട് ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ഓതാം. ഉദാഹരണത്തിന്, നാം ഒരാളെ കാണാനാണ് പോകുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ മുഖം നോക്കി നമുക്ക് ഓതാൻ പറ്റി എന്ന് വരില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മനസ്സിൽ ഓതുക. നേരെ മറിച്ച് ഒരു സ്ഥാപനത്തിലേക്കോ ഓഫീസിലേക്കോ പോകുമ്പോൾ നമുക്ക് വായ കൊണ്ട് ഓതാം. ഇങ്ങനെ ഓതിപ്പോയാൽ ഇൻഷാ അല്ലാ, എന്തുദ്ദേശങ്ങളാണോ നിങ്ങൾ കരുതിയത്, എന്ത് ആഗ്രഹമാണോ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത്, അത് നടന്നു കിട്ടും. നിങ്ങൾ എന്ത് കാര്യം ഉദ്ദേശിച്ചാണെങ്കിലും പൂർണ്ണമായി നമുക്ക് സാധിച്ചു കിട്ടാൻ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ഖുർആനിക ഒറ്റമൊഴിയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും എളുപ്പത്തിൽ സാധിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾ എല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.